Next question, though, show that the function f of z defined below is entire using its series representation f of z is equal to sin z divided by z when z not equal to 0, 1, when z is equal to 0. അപ്പോൾ ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഈ സൈൻ സെറ്റ് ബൈ സെഡ് അല്ലേ സെഡ് നോട്ട് ഈക്വൽ ടു സീറോ ആകുമ്പോൾ ഈ ഒരു ഫംഗ്ഷൻ എഫ് ഓഫ് സെഡ് എന്ന് പറയുന്നത് എൻറ്റയർ ഫംഗ്ഷൻ ആണെന്ന് കാണിക്കാനാണ്. എൻറ്റയർ എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും എന്തായിരിക്കണം, അനലറ്റിക് ആയിരിക്കണം അല്ലേ, അതാണ് നമുക്ക് കാണിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് സൈൻ സെഡ്. സൈൻ സെഡിൻ്റെ മെക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ, നിങ്ങളുടെ ടെക്സ്റ്റിലെ ഒരുപാട് സീരീസിൻ്റെ മെക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ ഉണ്ടായിരുന്നു. അതായത് 1/1 - z, 1/1 + z, ഇ റേസ് ടു സെഡിൻ്റെ, സൈൻ സെഡിൻ്റെ, കോസ് സെഡ്, സൈൻ എച്ച് സെഡ്, കോസ് എച്ച് സെഡ്, അങ്ങനെ ഒരുപാട് എണ്ണത്തിൻ്റെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ സൈൻ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൈൻ സെഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു അനലറ്റിക് ഫംഗ്ഷൻ ആണല്ലേ, അതായത് എൻറ്റയർ ഫംഗ്ഷൻ ആണ്. ആൻഡ് ഇറ്റ്സ് മെക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, z - z³/3 (+z⁴/5) - (z⁷)/7 (7) ഇവിടെ മോഡ് z എന്തായിരുന്നു, ലെസ് ദാൻ ഇൻഫിനിറ്റി. ഓക്കെ, ഈ കേസിലായിരുന്നു നമ്മൾ മെക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ ഓഫ് സൈൻ z പറഞ്ഞത്. ഇതിനെ നമുക്ക് സമ്മേഷൻ ഫോമിൽ എങ്ങനെ എഴുതാൻ പറ്റും, σn=0 to ∞. ഇവിടെ നിങ്ങൾ നോക്കുക, z കഴിഞ്ഞാൽ ആൾട്ടർനേറ്റീവ് ആയിട്ട് നെഗറ്റീവ് ആണ് ലെസ്സും പ്ലസ്സും വന്നുകൊണ്ടിരിക്കുന്നത്, അതായത് -1 ((n)) - z⁴ (2n+1) 3 കഴിഞ്ഞാൽ ദെൻ 5 ആണ്, 7 ആണ്, 2n+1 / 2n+1 ഫാക്ടോറിയൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ സമ്മേഷൻ ഫോം വരുന്നത്. ഇനി നമുക്ക് എഴുതേണ്ടത് സൈൻ സെഡ് ബൈ സെഡ് ആണല്ലേ. അപ്പോൾ സൈൻ സെഡ് ഇതാണ്, അങ്ങനെയാണെങ്കിൽ സൈൻ സെഡ് ബൈ സെഡ് എന്തായിരിക്കും, ഇസ് ഈക്വൽ ടു, ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാത്തിനെയും ഒരു സെറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ. അതായത് ഇതിനെ സെറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ ഒരു 1 അല്ലേ, ദറ്റ് ഈസ് 1 - z³/3 ഫാക്ടോറിയലിനെ ഒരു സെറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ സെഡ് സ്ക്വയർ ആയിട്ട് മാറും. ഓക്കെ, സെഡ് സ്ക്വയർ ഡിവൈഡഡ് ബൈ 3 ഫാക്ടോറിയൽ ആയിട്ട് മാറും. എന്തുവരും, +z⁴/5 ഫാക്ടോറിയൽ - z⁴/7 ഫാക്ടോറിയൽ + etc. ഇങ്ങനെയായിട്ട് മാറും. ഓക്കെ, ഓൺ മോഡ് z ലെസ് ദാൻ ഇൻഫിനിറ്റ് ഈ കേസിലാണ്. അപ്പോൾ നമുക്ക് ഇതിനെ സമ്മേഷനാക്കി എങ്ങനെ എഴുതാൻ പറ്റും, ഇസ് ഈക്വൽ ടു σn = 0 - ∞ - 1 / 2n ഡിവൈഡഡ് ബൈ 2n+1 ഫാക്ടോറിയൽ. താഴെ ഒരു ചേഞ്ചും വരുന്നില്ല അല്ലേ, 2n+1 ഫാക്ടോറിയൽ. മുകളിൽ എന്തായി, ഇവിടെ z⁴ - 2 പിന്നെ 4 - 6, അതായത് z⁴ - 2 എന്നുള്ള ഫോർമാറ്റിലായിട്ട് മാറി. 2n+1 ഉള്ളത് എന്തായിട്ട് മാറി, 2n എന്നുള്ള ഫോർമാറ്റിലായിട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കും, ഇവിടെ സെഡിന് ഞാൻ 0 എന്ന് കൊടുക്കുകയാണ്. സെഡിന് 0 കൊടുത്തു കഴിഞ്ഞാൽ z = 0, ഇവിടെ 0 0, എല്ലാതും പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ആൻസർ എന്താ വരിക, 1 ആണ് അല്ലേ. അതായത് സെഡിൻ്റെ വാല്യൂ 0 ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ എന്താണ്, 1 ആണ്. ഓക്കെ അല്ലേ, സെഡ് 0 ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ 1 ആണ്. അല്ലാത്ത കേസിലൊക്കെ എന്തായിരിക്കും, അപ്പോൾ സൈൻ സെഡ് ബൈ സെഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ലാസ്റ്റ് എന്ത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും, f of z is represented by the convergent power series for all z and therefore f is an entire function. ഓക്കെ, അപ്പോൾ f ഒരു എൻറ്റയർ ഫംഗ്ഷൻ ആണെന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്തത്, യൂസിങ് ദ മെക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ ഓഫ് സൈൻ സെഡ്. ഓക്കെ, സൈൻ സെഡിൻ്റെ മെക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, കോസ് സെഡിൻ്റെയും സൈൻ സെഡിൻ്റെയൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളോട് ചോദിച്ചിട്ടുള്ള സൈൻ സെഡ് ബൈ സെഡ് നോക്കുക, ക്ലിയർലി z = 0 എഫ് ഓഫ് സെറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഫംഗ്ഷൻ 1 ആണ്. അല്ലാത്ത കേസിലൊക്കെ എന്താണ്, സൈൻ സെഡ് ബൈ സെറ്റ് ആണ്. അതുകൊണ്ട് എഫ് ഓഫ് സെറ്റ് എന്ന് പറയുന്നത് ഒരു എൻറ്റയർ ഫംഗ്ഷൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ, ഷോ ദാറ്റ് ദ പവർ സീരീസ് σn = 1 to ∞ (n)(an)z⁻²-1) ഒബ്റ്റെയിൻഡ് ബൈ ഡിഫറൻഷ്യേറ്റിംഗ് ദ പവർ സീരീസ് σn = 0 to ∞ (an)z⁻²n) ടേം ബൈ ടേം ഹാസ് ദ സെയിം റേഡിയസ് ഓഫ് കൺവേർജൻസ് ആസ് ദ ഒറിജിനൽ സീരീസ്. അപ്പോൾ നമ്മളോട് ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണേ, ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് ഒരു പവർ സീരീസ് σn = 0 to ∞ (an)z⁻², എന്നുള്ളതാണ് ഒറിജിനൽ പവർ സീരീസ്. ഈ പവർ സീരീസിനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന സീരീസ് ആണ് ഇത് അല്ലേ. n = 0 to ∞ (an)z⁻²) ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുവരും, n = 1 to ∞ (n)an(z⁻²-1) അല്ലേ. ഇങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം പവർ സീരീസിനെ എന്നുള്ളത് നമ്മൾ പറഞ്ഞതായിട്ടും. അങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിൻ്റെയും റേഡിയസ് ഓഫ് കൺവേർജൻസ് സെയിം ആണെന്നുള്ളതാണ് ഈ പ്രോബ്ലം പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിൻ്റെ റേഡിയസ് ഓഫ് കൺവേർജൻസും ഇതിൻ്റെ റേഡിയസ് ഓഫ് കൺവേർജൻസും ഈക്വൽ ആയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, നമുക്ക് അല്ലേ കൺവേർജ് ചെയ്യുന്ന ആ സർക്കിളിൻ്റെ റേഡിയസിനായിരുന്നു നമ്മൾ റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ സപ്പോസ് സിഗ്മ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എ എൻ സെഡ് റേസ് ടു എൻ എന്നുള്ളതാണ് നമ്മുടെ ഒറിജിനൽ സീരീസ് അല്ലേ. ഇത് ഈ സീരീസിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. ദാറ്റ് ഈസ് ഇതിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എന്ത് വരും, എ നോട്ട് എ വൺ സെഡ് പ്ലസ് എ ടു സെഡ് സ്ക്വയർ പ്ലസ് എക്സെട്ര എന്ന് വരും. ഈ ഒരു പവർ സീരീസിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വരുന്നത്, സിഗ്മ എൻ ഈക്വൽ ടു വൺ ടു ഇൻഫിനിറ്റി എൻ എ എൻ സെഡ് റേസ് ടു എൻ മൈനസ് വൺ അല്ലേ. ദാറ്റ് ഈസ് ഇതിനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എന്ത് വരും, എ വൺ പ്ലസ് 2a2z plus 3a3z square plus etc. That is equal to, ഇതിനെ നമുക്ക് സമ്മേഷൻ്റെ ഫോമിൽ എങ്ങനെ മാറ്റി എഴുതാൻ പറ്റും, ഇസ് ഈക്വൽ ടു, ഞാനിവിടെ എൻ ഈക്വൾ ടു വൺ ടു ഇൻഫിനിറ്റി എന്നുള്ളത് സീറോ ടു ആക്കി കഴിഞ്ഞാൽ എന്ത് വരും, എൻ ഈക്വൾ ടു സീറോ ടു ഇൻഫിനിറ്റി ഇങ്ങനെയല്ലേ വരിക, എൻ പ്ലസ് വൺ ഇൻറ്റു എ എൻ പ്ലസ് വൺ സെഡ് റേസ് ടു എൻ. ഇതെല്ലാം ആ ഫോമിലല്ലേ വരുന്നത്, നോക്കുക, എൻ പ്ലസ് വൺ എ എൻ പ്ലസ് വൺ സെഡ് റേസ് ടു എൻ. ആദ്യം ഇവിടെ സെഡ് റേസ് ടു വൺ ആണ്, അപ്പോൾ ഇവിടെ എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ എ ടു, ദെൻ അതിന് മുന്നേ ടു അല്ലേ, ടു എ ടു സെഡ് എന്ന് പറഞ്ഞാൽ ടു കഴിഞ്ഞാൽ ഇവിടെ ടു, ദെൻ സെഡ് റേസ് ടു ഇവിടെ വൺ ആണ് അല്ലേ. അപ്പോൾ ആ ഫോമിൽ എഴുതുമ്പോൾ ടു എന്ന് പറഞ്ഞാൽ ഇവിടെ എൻ പ്ലസ് വൺ എ എൻ പ്ലസ് വൺ, ഇവിടെ രണ്ടുള്ളത് സെയിം ആയിരിക്കണം, ദെൻ അതിൽ നിന്നും ഒന്ന് കുറവുള്ളത് അല്ലേ. ഇവിടെ രണ്ടും സെയിം ആയിരിക്കും, അതിൽ നിന്നും ഒന്ന് കുറവ്. ആ ഫോമിൽ നമുക്കിതിനെ എൻ ഈക്വൾ ടു സീറോ ടു ഇൻഫിനിറ്റി ഇങ്ങനെ മാറ്റി എഴുതാൻ പറ്റും. ഇനി ഞാൻ ലെറ്റ് ക്യാപിറ്റൽ ആർ ബി ദ റേഡിയസ് ഓഫ് കൺവേർജൻസ് ഓഫ് ദി ഒറിജിനൽ സീരീസ്, അതായത് ഒറിജിനൽ സീരീസ് എന്ന് പറഞ്ഞാൽ ഇത് അല്ലേ. ഈ സീരീസിൻ്റെ റേഡിയസ് ഓഫ് കൺവേർജൻസ് ആണ് ആർ എന്നെടുത്തു, അതായത് സിഗ്മ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എ എൻ സെഡ് റേസ് ടു എന്നിൻ്റെ റേഡിയസ് ഓഫ് കൺവേർജൻസ് ആണ് ആർ എന്നെടുത്തു. അങ്ങനെയാണെങ്കിൽ ബൈ ഡെഫിനേഷൻ റേഡിയസ് ഓഫ് കൺവേർജൻസ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്, ആർ ഇസ് ഈക്വൽ ടു വൺ ബൈ ലിമിറ്റ് അല്ലേ എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡുലസ് ഓഫ് എ എൻ ഓൾ റേസ് ടു വൺ ബൈ എന്ന് എഴുതാം. ഇതിന് ഞാനൊന്ന് മാറ്റിയിട്ട് വൺ ബൈ ആർ എന്ന് കൊടുക്കുകയാണെങ്കിൽ, വൺ ബൈ ആർ എന്ന് എഴുതി കഴിഞ്ഞാൽ എന്ത് വരും, വൺ ബൈ ആർ ഇസ് ഈക്വൾ ടു ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡുലസ് ഓഫ് എ എൻ ഓൾ റേസ് ടു വൺ ബൈ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡെഫിനിഷൻ യൂസ് ചെയ്തിട്ട് വൺ ബൈ ആർ എഴുതാം. ഈ ആർ എന്ന് പറയുന്നത് എന്താണ്, ഇസ് ദ റേഡിയസ് ഓഫ് കൺവേർജൻസ് ഓഫ് ദി ഒറിജിനൽ സീരീസ്. ഇനി ഞാൻ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീരീസ് കിട്ടുമല്ലോ, അതിൻ്റെ റേഡിയസ് ഓഫ് കൺവേർജൻസിന് ആർ വൺ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് എഴുതാൻ പറ്റും, ലെറ്റ് ആർ വൺ ബി ദ റേഡിയസ് ഓഫ് കൺവേർജൻസ് ഓഫ് ദി ഡിറൈവ്ഡ് സീരീസ്. ഡിറൈവ്ഡ് സീരീസിൻ്റെ റേഡിയസ് ഓഫ് കൺവേർജൻസ് ആണ് ആർ ആർ വൺ എടുത്തു അല്ലേ. അങ്ങനെയാണെങ്കിൽ വൺ ബൈ ആർ വൺ ഇസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും, ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡുലസ് ഓഫ് എ എൻ എന്നുള്ളിടത്ത് ഇവിടെ എന്തായിരുന്നു നമ്മൾ സീക്വൻസിൽ സീരീസിൽ എഴുതിയിരുന്നത്, എൻ പ്ലസ് വൺ ഇൻറ്റു എ എൻ പ്ലസ് വൺ ഓൾ റേസ് ടു വൺ ബൈ ഈക്വൽ ടു. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും, ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി എൻ പ്ലസ് വൺ, ലിമിറ്റിനെ സെപ്പറേറ്റ് ചെയ്യാം അല്ലേ, എൻ പ്ലസ് വൺ ഓൾ റേസ് ടു വൺ ബൈ എൻ ഇൻറ്റു ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡുലസ് ഓഫ് എ എൻ പ്ലസ് വൺ ഓൾ റേസ് ടു വൺ ബൈ എൻ ഇസ് ഈക്വൾ ടു ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി എൻ പ്ലസ് വൺ ഓൾ റേസ് ടു വൺ വൺ ആയിരിക്കും കേട്ടോ. ഈ റിസൾട്ട് നിങ്ങൾ ഓർത്തിരിക്കുക, ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി എൻ പ്ലസ് വൺ ഓൾ റേസ് ടു വൺ ബൈ എൻ എന്താണ് വൺ ആണ്, ഇൻറ്റു ലിമിറ്റ് എൻ ടെൻസ് ടു ഇൻഫിനിറ്റി മോഡുലസ് ഓഫ് എ എൻ പ്ലസ് വൺ ഓൾ റേസ് ടു വൺ ബൈ എൻ. അപ്പോൾ എന്ത് കിട്ടി നമുക്ക്, വൺ ബൈ ആർ വൺ ഇസ് ഈക്വൽ ടു ഇതെന്താണ് ആർ അല്ലേ, അതായത് വൺ ബൈ ആർ എന്ന് എഴുതാൻ പറ്റും. ദീസ് വൺ ബൈ ആർ വൺ ഇസ് ഈക്വൽ ടു വൺ ബൈ ആർ എന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് എന്ത് എഴുതാൻ പറ്റും, ആർ വൺ ഇസ് ഈക്വൽ ടു ആർ ആണെന്ന് എഴുതാൻ പറ്റും. ദാറ്റ് ഈസ് റേഡിയസ് ഓഫ് കൺവേർജൻസ് ഓഫ് ദി ഒറിജിനൽ സീരീസ് ഇസ് ഈക്വൽ ടു റേഡിയസ് ഓഫ് കൺവേർജൻസ് ഓഫ് ദി ഡിറൈവ്ഡ് സീരീസ്. ഓക്കെ, നെക്സ്റ്റ് സെക്ഷൻ ആണ് യുണീക്നെസ് ഓഫ് സീരീസ് റെപ്രസെൻറ്റേഷൻ. തിയറം നോക്കൂ, ഇഫ് എ സീരീസ് സിഗ്മ ഒരു പവർ സീരീസ് തന്നിട്ടുണ്ട് അല്ലേ, കൺവേർജസ് ടു എഫ് ഓഫ് സെറ്റ്, എഫ് ഓഫ് സെറ്റിലേക്കാണ് കൺവേർജ് ചെയ്യുന്നത്, അറ്റ് ആൾ പോയിന്റ് ഇൻറ്റീരിയർ ടു സം സർക്കിൾ മോഡ് സെറ്റ് മൈനസ് സെറ്റ് നോട്ട്സ് ഈക്വൽ ടു ആർ. അപ്പോൾ സെറ്റും സെറ്റ് നോട്ടും തമ്മിലുള്ള ഡിസ്റ്റൻസ് അല്ലേ. അപ്പോൾ ഈ പവർ സീരീസ് കൺവേർജ് ചെയ്യുന്നത് തന്നിട്ടുള്ളത് മോഡ് സെറ്റ് മൈനസ് സെറ്റ് നോട്ട്സ് ഈക്വൽ ടു ആർ എന്നുള്ള സർക്കിളാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ ഇറ്റ് ഈസ് ദ ടൈലർ സീരീസ് എക്സ്പാൻഷൻ ഫോർ എഫ് എബൌട്ട് സെറ്റ് ഇസ് ഈക്വൽ ടു സെഡ് നോട്ട്, അതാണ് പറയുന്നത്. അതായത് ഈ പവർ സീരീസ് കൺവേർജ് ചെയ്യുന്നത് എഫ് ഓഫ് സെറ്റിലേക്കാണെങ്കിൽ ഇറ്റ് ഈസ് എ ടൈലർ സീരീസ് എക്സ്പാൻഷൻ ഫോർ എഫ് എബൌട്ട് സെറ്റ് ഇസ് ഈക്വൽ ടു സെഡ് നോട്ട്. ഒരു ഇമ്പോർട്ടൻറ്റ് തിയറം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് എഫ് ഓഫ് സെറ്റ് ഇസ് ഈക്വൽ ടു എന്താണ്, സിഗ്മ എൻ ഈക്വൽ ടു സീറോ ടു ഇൻഫിനിറ്റി എ എൻ സെഡ് മൈനസ് സെഡ് നോട്ട് ഓൾ റേസ് ടു എൻ ആണ്. അങ്ങനെയാണെങ്കിൽ എഫ് ഓഫ് സെറ്റ് എന്ന് പറയുന്നത് ഇസ് ദ ടൈലർ സീരീസ് എക്സ്പാൻഷൻ ഓഫ് സെറ്റ് ഇസ് ഈക്വൽ ടു സെഡ് നോട്ട് എന്നുള്ളതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. സി ബി ദ സിമ്പിൾ ക്ലോസ്ഡ് കോണ്ടോർ എടുത്തു അല്ലേ, സിമ്പിൾ ക്ലോസ്ഡ് കോണ്ടോർ സറൗണ്ടിങ് സെഡ് നോട്ട്. ഓക്കെ, ആൻഡ് ലൈൻ കംപ്ലീറ്റ്ലി വിത്തിൻ സെഡ് മൈനസ് സെഡ് നോട്ട് ഇസ് ഈക്വൽ ടു ആർ. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള റീജിയൻ. ഫോർ എനി ഞാൻ ചൂസ് ചെയ്യാണ് എം ഇസ് ഈക്വൽ ടു സീറോ വൺ ടു എക്സെട്ര, ഡിഫൈൻ എ ഫംഗ്ഷൻ, ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാണ്.
g of z is equal to 1 by 2 pi I. നമ്മൾ ഒരുപാട് തിയറത്തിൽ യൂസ് ചെയ്ത ഫംഗ്ഷൻ തന്നെയായിരുന്നു 1 by z minus z naught all raised to m plus 1. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തു. ഈ ഫംഗ്ഷൻ എന്തായിരിക്കും? ക്ലിയർലി ഒരു വെൽ ഡിഫൈൻഡ് ഫംഗ്ഷൻ ആയിരിക്കും അല്ലേ. എല്ലാ പോയിന്റിലും സെറ്റ് ഇസ് ഈക്വൾ ടു സെറ്റ് നോട്ടിനുള്ള പോയിന്റ് നമുക്ക് അറിയാവുന്ന തന്നിട്ടുള്ള റീജിയനിലുള്ളതാണ്. അതായത് സെറ്റ് ഇസ് ഈക്വൾ ടു സെറ്റ് നോട്ടിലൊക്കെ ഫംഗ്ഷൻ കണ്ടിന്യൂസും ആയിരിക്കും. ക്ലിയർലി ഇസ് ഒരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു തിയറം പറഞ്ഞതായിരുന്നു ഇൻറ്റഗ്രൽ ഓവർ സി. ഇതൊരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ് ഓൺ എ സിമ്പിൾ ക്ലോസ്ഡ് കോണ്ടൂർ സി അല്ലേ. സി എന്നുള്ള ഒരു സിമ്പിൾ ക്ലോസ്ഡിനകത്ത് വരുന്ന ഒരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ് ജി ഓഫ് സെറ്റ് എങ്കിൽ ഈ ജി ഓഫ് സെറ്റിനെ നമുക്ക് ഈ പവർ സീരീസുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ അല്ലേ. ദാറ്റ് ഇസ് ജി ഓഫ് സെറ്റിൻ്റെ എഫ് ഓഫ് സെറ്റ് ഡി സെറ്റ് സി ഈക്വൾ ടു എങ്ങനെ എഴുതാൻ പറ്റും? സിഗ്മ എൻ ഈക്വൾ ടു സീറോ ടു ഇൻഫിനിറ്റി എഫ് ഓഫ് സെറ്റ് എന്താണ്? എൻ ഈക്വൾ ടു സീറോ ടു ഇൻഫിനിറ്റി എ എൻ അല്ലേ. എങ്ങനെ എഴുതാൻ പറ്റും? ഇൻറ്റഗ്രൽ ഓവർ സി ജി ഓഫ് സെറ്റ് ഇൻറ്റു സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു എൻ ഡി സെറ്റ് എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, ഇതൊന്നും ചെയ്തില്ല, നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്തിട്ടുള്ളൂ? ഇക്വേഷൻ നമ്പർ വൺ കൊടുത്തെ. അപ്പോൾ ജി ഓഫ് സെറ്റ് എന്നുള്ളൊരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തു. ഒരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ സി എന്നുള്ള ഈ സിമ്പിൾ ക്ലോസ്ഡിനകത്ത് ഡിഫൈൻഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. ജി ഓഫ് സെറ്റിൻ്റെ എഫ് ഓഫ് സെറ്റ് എഫ് ഓഫ് സെറ്റിൻ്റെ ഇങ്ങനെ എഴുതാം. ദാറ്റ് ഈസ് ഇതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ പറഞ്ഞതായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇക്വേഷൻ നമ്പർ വണ്ണ് കിട്ടി അല്ലേ. ഇനി നമുക്ക് ഈ ഇക്വേഷൻ നമ്പർ വണ്ണിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് നിങ്ങൾ നോക്കുക. ഇവിടെ നമുക്ക് എഫ് ഓഫ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അനലറ്റിക് ഫംഗ്ഷൻ ആണ് അല്ലേ, വിത്തിൻ ആ നോൺ സി. ഹെൻസ് യൂസിങ് ദ ഇൻറ്റഗ്രൽ റെപ്രസെൻറ്റേഷൻ ഓഫ് ദി ഡെറിവേറ്റീവ് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇൻറ്റഗ്രൽ ഓവർ സി ജി ഓഫ് സെറ്റ് ഇൻറ്റു എഫ് ഓഫ് സെറ്റ് ഡി സെറ്റിനെ എങ്ങനെ മാറ്റി എഴുതാൻ പറ്റും? എഴുതാൻ പറ്റും 1/2 πi ആയി ഇൻറ്റഗ്രൽ ഓവർ സി എഫ് ഓഫ് സെറ്റ് ഡിവൈഡഡ് ബൈ സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു എം പ്ലസ് 1 dz എന്ന് എഴുതാം. ഇസ് ഈക്വൽ ടു ഇതിനെങ്ങനെ എഴുതാം? എഫ് റേസ് ടു എം ഓഫ് സെറ്റ് നോട്ട് ഡിവൈഡഡ് ബൈ എം ഫാക്ടോറിയൽ എന്ന് എഴുതാം അല്ലേ. വേറെ എം ഇസ് ഈക്വൽ ടു 0 1 2. ഇതെന്താണ് യൂസ് ചെയ്തത്? നമ്മൾ കോഷി എക്സ്റ്റെൻഷൻ ഫോർമുലയാണ് യൂസ് ചെയ്തത്. ഓൾസോ നമുക്കിപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് കിട്ടി. ഇനി റൈറ്റ് സൈഡ് നോക്കുക. ഈ ഒരു ഫോർമുല, അതായത് ഇൻറ്റഗ്രൽ ഓവർ സി ജി ഓഫ് സെറ്റ് ഇൻ ടു സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു എൻ ഡി സെറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ ഒരു സൈഡ് സീക്വൾ ടു ഇവിടെ വീണ്ടും നമുക്കത് അപ്ലൈ ചെയ്യാം. അതായത് എന്ത് വരും? 1/2 πi ആയി ഇൻറ്റഗ്രൽ ഓവർ സി ഡി സെറ്റ് ഡിവൈഡഡ് ബൈ സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു എം മൈനസ് 1 + n അല്ലേ. ഡി സെറ്റ് വരും സീക്വൾ ടു ഇതിന് നമുക്ക് രണ്ട് വാല്യൂ കിട്ടും. ഒന്നെങ്കിൽ ഇത് 0 ആവാം 1 ആവാം. എന്നും എമ്മും ഈക്വൽ അല്ലാന്നുണ്ടെങ്കിൽ 0 ഉം എന്നും എമ്മും ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? 1 ഉം ആയിരിക്കും ആൻസർ വരുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് അല്ലേ, ഇപ്പോൾ ഈ ഒരു ഫോർമുല ഇത്രയും സെക്ഷനാണ് നമ്മളിത്. അപ്പോൾ നമ്മൾ സമ്മേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നെങ്കിൽ 1 ആവാം അല്ലെങ്കിൽ 0 ആവാം. 1 ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ പിന്നെ എന്തായിരിക്കും? എൻ ഈക്വൾ ടു എ എൻ അല്ലേ. നമ്മളിവിടെ എം എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെഴുതാൻ പറ്റും? സിഗ്മ എൻ ഈക്വൾ ടു 0 to ∞ എ എൻ ഇൻറ്റഗ്രൽ ഓവർ സി ജി ഓഫ് സെറ്റ് ഇൻ ടു സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു എൻ ഡി സെറ്റ് എന്തായിട്ട് മാറും? സം എ എം എന്നുള്ള ഒരു കോഫിഷ്യൻ്റ് ആയിട്ട് മാറും അല്ലേ. Therefore, equation number 1 reduces to. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ എന്തായിട്ടാണ് മാറിയത്? ഈ ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് റേസ് ടു എം ഓഫ് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഈ ടേം എന്ന് പറഞ്ഞാൽ എഫ് റേസ് ടു എം ഓഫ് സെറ്റ് നോട്ട് ഡിവൈഡ് ബൈ എം ഫാക്ടോറിയൽ ആണ്. ഇസ് ഈക്വൽ ടു ഈ ടേം എന്താണ്? എ എം ആണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇക്വേഷൻ നമ്പർ 1 എന്തായിട്ട് റെഡ്യൂസ് ചെയ്യും? 1 reduces to എന്തായിട്ട് മാറും? എഫ് റേസ് ടു എം ഓഫ് z നോട്ട് ഡിവൈഡഡ് ബൈ എം ഫാക്ടോറിയൽ ഇസ് ഈക്വൾ ടു എ എം എന്ന് വരും. വേർ എം ഇസ് ഈക്വൾ ടു 0 1 2 ഇങ്ങനെ വരും അല്ലേ. ഇതെന്താണ്? ഇസ് ദ ടൈലർ സീരീസ് എക്സ്പാൻഷൻ അല്ലേ. റെപ്രസെൻറ്റേഷൻ ഓഫ് എഫ് ഓഫ് സെറ്റ് എബൌട്ട് സെറ്റ് ഇസ് ഈക്വൾ ടു സെറ്റ് നോട്ട്. സെറ്റ് ഇസ് ഈക്വൾ ടു സെറ്റ് നോട്ടിലുള്ള ടൈലർ സീരീസ് റെപ്രസെൻറ്റേഷൻ അല്ലേ നമ്മൾക്ക് കിട്ടിയത്. അതായത് എഫ് ഓഫ് സെറ്റ് ഇസ് ഈക്വൾ ടു സിഗ്മ എൻ ഈക്വൾ ടു 0 to ∞ എ എൻ സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു എന്നുള്ള പവർ സീരീസിനെ നമുക്ക് എന്തായിട്ട് പറയാൻ പറ്റി? എഫ് ഓഫ് സീരീസ് ക്യാൻ ബി റെപ്രസെൻറ്റഡ് ബൈ ദ ടൈലർ സീരീസ് എക്സ്പാൻഷൻ അബൌട്ട് സെറ്റ് ഇസ് ഈക്വൾ ടു സെറ്റ് നോട്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നതാണ് മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഡിവിഷൻ ഓഫ് പവർ സീരീസ്. ഇപ്പോൾ ഒരു പവർ സീരീസിനെ എങ്ങനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാം, അതിനെങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി രണ്ട് പവർ സീരീസ് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ രണ്ടെണ്ണം വേണ്ട. രണ്ട് പവർ സീരീസിനെ നമുക്ക് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം, എങ്ങനെ ഡിവൈഡ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു പവർ സീരീസ് സിഗ്മ എൻ ഈക്വൾ ടു 0 to ∞ എ എൻ സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു എന്ന് എടുത്തു. അടുത്ത പവർ സീരീസ് ബി എൻ കൊടുത്തു. ഓക്കെ, വേറെ എ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞു യുണീക്നെസ് റെപ്രസെൻറ്റേഷൻ യൂസ് ചെയ്തിട്ട് എന്ത് പറഞ്ഞു നമുക്ക് ഇതിൻ്റെ കോഫിഷ്യൻറ്റ് എ എൻ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? 1/n ഫാക്ടോറിയൽ ഇൻറ്റു എഫ് റേസ് ടു എൻ ഓഫ് സെറ്റ് നോട്ട് ആയിരിക്കും അല്ലേ. അതായത് ഇത് ടൈലർ സീരീസ് എക്സ്പാൻഷൻ ഓഫ് സെറ്റ് നോട്ട് ആണ് അല്ലേ. അബൌട്ട് സെറ്റ് ഇസ് ഈക്വൾ ടു സെറ്റ് നോട്ട് ആണ്. അതുപോലെ തന്നെ ബി എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് എഴുതാൻ പറ്റും? 1/n ഫാക്ടോറിയൽ ഇൻറ്റു ജി റേസ് ടു എൻ ഓഫ് സെറ്റ് നോട്ട് എഴുതാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇതിനെ രണ്ടിനെയും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ആണ്. ഇതിന് ഞാൻ എഫ് ഓഫ് സെറ്റ് ഇതിന് ജി ഓഫ് സെറ്റ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എഫ് ഓഫ് സെറ്റ് ഇൻ ടു ജി ഓഫ് സെറ്റ് ദാറ്റ് ഇസ് ഈക്വൾ ടു നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? സിഗ്മ എൻ ഈക്വൾ ടു 0 to ∞ സം സി എൻ ഇൻ ടു സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഓൾ റേസ് ടു. ഇത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് മോഡ് സെറ്റ് മൈനസ് സെറ്റ് നോട്ട് ഇസ് ഈക്വൾ ടു ലെസ് ദാൻ ആർ എന്ന് പറഞ്ഞാൽ
ഈ ഒരു റീജിയൻ്റെ അകത്താണ്. അപ്പോൾ നമ്മൾ എഴുതി കഴിഞ്ഞാൽ എഫ് ഓഫ് സെഡ് ഇൻറ്റു ജി ഓഫ് സെഡ് എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റും എന്തായിരിക്കും, മോഡ് സെഡ് മൈനസ് എഡ് നോട്ട് ലെസ് ദാൻ ആർ എന്നുള്ള റീജിയനിൽ അനലിറ്റിക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടൈലർ സീരീസ് എക്സ്പാൻഷൻ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. വേർ സി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി നോട്ട് ഉണ്ടായിരിക്കും, ഇവിടെ സി വൺ ഉണ്ടായിരിക്കും, സി ടു ഉണ്ടായിരിക്കും, അല്ലേ, എക്സെട്രാ, അങ്ങനെ എഴുതാൻ പറ്റും. സി നോട്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, എഫ് ഓഫ് സെഡ് നോട്ട് ഇൻറ്റു ജി ഓഫ് സെഡ് നോട്ട്, ദാറ്റ് ഈസ് ഈക്വൾ ടു എ നോട്ട് ബി നോട്ടിന് എഴുതാൻ പറ്റും, അല്ലേ. അതുപോലെ സി വൺ സി ടു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാടെണ്ണം എഴുതാൻ പറ്റും. അങ്ങനെ കോഫിഷ്യൻസ് ഉണ്ടായിരിക്കും, അല്ലേ. അങ്ങനെ നമുക്ക് ഈ പവർ സീരീസിനെ മൾട്ടിപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ ഡിവൈഡ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ദെർഫോർ എഫ് ഓഫ് സെഡ് ഇൻറ്റു ജി ഓഫ് സെഡ് ഇസ് ഈക്വൾ ടു നമുക്ക് ലാസ്റ്റ് എ നോട്ട് ബി നോട്ട് പ്ലസ് എ നോട്ട് ബി വൺ പ്ലസ് എ വൺ ബി നോട്ട്. നമ്മൾ നെക്സ്റ്റ് സി വൺ വരും, അതായിരിക്കും കേട്ടോ. സി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വരിക, എഫ് ഓഫ് സെഡ് നോട്ട് ഇൻറ്റു ജി ഡാഷ് ഓഫ് സെഡ് നോട്ട് പ്ലസ് എഫ് ഡാഷ് ഓഫ് സെഡ് നോട്ട് ഇൻറ്റു ജി ഓഫ് സെഡ് നോട്ട് ഡിവൈഡഡ് ബൈ വൺ ഫാക്ടോറിയലായിരിക്കും. കാരണം നമ്മൾ ആ ഒരു ഇക്വേഷനിൽ സി വൺ സി നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ നോട്ട് ബി നോട്ട് ആ ഫോമിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എ വൺ ബി വൺ, അപ്പോൾ അത് തമ്മിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പ്രൊഡക്റ്റ് ഫോമിലാണ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതിന് എ നോട്ട് ബി വൺ പ്ലസ് എ വൺ ബി നോട്ട് വരും. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ മൾട്ടിപ്ലൈ ഇൻറ്റു സെഡ് മൈനസ് സെഡ് നോട്ട് ഉണ്ടായിരിക്കും, പ്ലസ് അതുപോലെ തന്നെ നെക്സ്റ്റ് ടേം എ നോട്ട് ബി ടു പ്ലസ് എ വൺ ബി വൺ പ്ലസ് ഇ ടു ബി നോട്ട് ഇൻറ്റു സെഡ് മൈനസ് സെഡ് നോട്ട് ഓൾ സ്ക്വയർ പ്ലസ് എക്സെട്ര, ഇങ്ങനെ ലാസ്റ്റ് വരെ ടേംസ് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് രണ്ട് പവർ സീരീസിനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. എഫ് ഓഫ് സെഡ് ഇൻറ്റു ജി ഓഫ് സെഡ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇതിൻ്റെ രണ്ട് ടേമിൻ്റെയും എഫ് ഓഫ് സെഡ് എ നോട്ടിനെയും ബി നോട്ടിനെയും പ്ലസ് എ നോട്ട് ബി വൺ പ്ലസ് എ വൺ ബി നോട്ട് ഇൻറ്റു സെഡ് മൈനസ് സെഡ് നോട്ട് എന്നുള്ള ടേം ഉണ്ടായിരിക്കും. നെക്സ്റ്റ് ടേം എ നോട്ട് ബി ടു എ വൺ ബി വൺ എ ടു ബി നോട്ട് സെഡ് മൈനസ് സെഡ് നോട്ട് ഓൾ സ്ക്വയർ. അപ്പോൾ നെക്സ്റ്റ് ടേമിൻ്റെ കൂടെ എന്തുണ്ടായിരിക്കും, ക്യൂബ് ഉണ്ടായിരിക്കും, അല്ലേ. അങ്ങനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് ഡിവൈഡ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. യൂസ് മൾട്ടിപ്ലിക്കേഷൻ ഓഫ് സീരീസ് ഷോ ദാറ്റ് ഇ റേസ് ടു സെഡ് ഡിവൈഡഡ് ബൈ സെഡ് ഇൻ ടു സെഡ് സ്ക്വയർ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യണം. അതായത് ഇ റേസ് ടു സെഡ് ഡിവൈഡഡ് ബൈ സെഡ് ഇൻ ടു സെഡ് സ്ക്വയർ പ്ലസ് വൺ. ഇതിൽ നമ്മൾ ഓരോ ടേമും മക്ലോറിൻ സീരീസ് എക്സ്പാൻഷനൊക്കെ എടുത്ത് നമ്മൾ ഇതിനെ രണ്ടിനെയും മൾട്ടിപ്ലിക്കേഷൻ യൂസ് മൾട്ടിപ്ലിക്കേഷൻ ഓഫ് സീരീസ് ആണ്, രണ്ട് പവർ സീരീസ് ഇതിൽ നിന്നും കണ്ടെത്തിയിട്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടുന്നു എന്നുള്ളത് പ്രൂവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്കറിയാവുന്ന ഇവിടെ സീരീസ് ഇ റേസ് ടു സെഡ് ഉണ്ട്, അല്ലേ. ഇ റേസ് ടു സെഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈസ് എൻ എൻറ്റയർ ഫംഗ്ഷൻ. അപ്പോൾ എൻറ്റയർ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ മക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. വൺ പ്ലസ് സെഡ് ഡിവൈഡഡ് ബൈ വൺ ഫാക്ടോറിയൽ പ്ലസ് എറ്റ് സ്ക്വയർ ഡിവൈഡഡ് ബൈ ടു ഫാക്ടോറിയൽ പ്ലസ് എറ്റ് ക്യൂബ് ഡിവൈഡഡ് ബൈ ത്രീ ഫാക്ടോറിയൽ പ്ലസ് എക്സെട്ര, എങ്ങനെയാണ് പോകട്ടോ, മോഡ് സെറ്റ് ലെസ് ദാൻ ഇൻഫിനിറ്റി. ഇതാണ് മക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ ഓഫ് ഇ റേസ് ടു സെഡ്. ഓക്കെ, ദെൻ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇ റേസ് ടു സെഡ് ബൈ സെഡ് ചെക്ക് ചെയ്ത് നോക്കാം. ഇ റേസ് ടു സെഡ് ബൈ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും, ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സെഡ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അല്ലേ. സെറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു വൺ ബൈ സെഡ് പ്ലസ്, നെക്സ്റ്റ് ഇതിനെ ചെയ്ത് കഴിഞ്ഞാൽ വൺ പ്ലസ്, ഇതിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു സെഡ് ബൈ ടു ഫാക്ടോറിയൽ പ്ലസ് സെഡ് സ്ക്വയർ ഡിവൈഡ് ബൈ ത്രീ ഫാക്ടോറിയൽ പ്ലസ് എക്സെട്ര, ഇങ്ങനെ പോകും. ഇപ്പോൾ നമ്മൾ ഇ റേസ് ടു സെഡിൻ്റെത് എഴുതി, ഇ റേസ് ടു സെഡ് ബൈ സെഡിൻ്റെ എഴുതി. ഇനി ഇവിടെ നമുക്ക് ഇതിനെങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എഴുതി കൂടെ, ഇ റേസ് ടു സെഡ് ബൈ സെഡ് ഇൻറ്റു വൺ ബൈ സെഡ് സ്ക്വയർ പ്ലസ് വൺ പറഞ്ഞാൽ എന്താണ്, ഇത് തന്നെയാണ്. അപ്പോൾ ഇ റേസ് ടു സെഡ് ബൈ സെഡിൻ്റെ മക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ നമുക്ക് കിട്ടി, വൺ ബൈ സെഡ് സ്ക്വയർ പ്ലസ് വണ്ണിൻ്റെ നമ്മൾ എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിനെ രണ്ടിനെയും കൂടെ പ്രൊഡക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ വൺ ബൈ സെഡ് സ്ക്വയർ പ്ലസ് വണ്ണിൻ്റെത് എന്താ വരിക, വൺ ബൈ സെഡ് സ്ക്വയർ പ്ലസ് വൺ പറഞ്ഞാൽ ഇസ് ഈക്വൽ ടു വൺ മൈനസ് സെഡ് സ്ക്വയർ പ്ലസ് സെഡ് റേസ് ടു ഫോർ മൈനസ് സെഡ് റേസ് ടു സിക്സ് പ്ലസ് എക്സെട്ര, മോഡ് സെഡ് ലെസ് ദാൻ വൺ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കുറച്ച് സീരിയസ് എക്സ്പാൻഷൻസ് നോക്കാൻ. വൺ ബൈ വൺ പ്ലസ് സെഡിൻ്റെതും വൺ ബൈ വൺ മൈനസ് സെഡിൻ്റെതും ഉണ്ട്, നമുക്കറിയാവുന്ന നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വൺ ബൈ സെഡ് സ്ക്വയർ പ്ലസ് വണ്ണിൻ്റെത് അതുപോലെ എഴുതാൻ പറ്റും കേട്ടോ. അപ്പോൾ വൺ മൈനസ് സെഡ് സ്ക്വയർ പ്ലസ് സെഡ് റേസ് ടു ഫോർ മൈനസ് സെഡ് റേസ് ടു സിക്സ് ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ രണ്ടിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. ഇതാണൊരു ടേം, ഇതാണൊരു ടേം, അല്ലേ. അതായത് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും, വൺ ബൈ ഇ റേസ് ടു സെഡ് ഡിവൈഡഡ് ബൈ സെഡ് ഇൻ ടു സെഡ് സ്ക്വയർ പ്ലസ് വൺ ഇസ് ഈക്വൾ ടു, ഇത് തമ്മിലാണ് ചെയ്യേണ്ടത്. ഇതിനെയും അതുപോലെ തന്നെ ഇതിനെയും നമ്മൾ എന്ത് ചെയ്യുക, പ്രൊഡക്റ്റ് ചെയ്യുക, അല്ലേ. ദറ്റ് ഈസ് വൺ ബൈ സെഡ് പ്ലസ് വൺ പ്ലസ് സെഡ് ഡിവൈഡഡ് ബൈ ടു ഫാക്ടോറിയൽ പ്ലസ് സെഡ് സ്ക്വയർ ഡിവൈഡഡ് ബൈ ത്രീ ഫാക്ടോറിയൽ പ്ലസ് എക്സെട്ര ഇൻ ടു നെക്സ്റ്റ് അടുത്ത എന്താ വരുന്നത്, വൺ മൈനസ് അല്ലേ, വൺ മൈനസ് സെഡ് സ്ക്വയർ പ്ലസ് സെഡ് റേസ് ടു ഫോർ മൈനസ് സെഡ് റേസ് ടു സിക്സ് വരും. ഓക്കെ, ഈക്വൽ ടു, ഇതിനെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, ആദ്യം ഇത്രയും ടേമിന് എന്ത് ചെയ്യുക, വണ് കൊണ്ട് മൾട്ടിപ്ലൈ അല്ലേ. അതായത് വൺ ബൈ സെഡ് പ്ലസ് വൺ പ്ലസ് സെഡ് ബൈ ടു ഫാക്ടോറിയൽ, ടു ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ ടു തന്നെയാണ്, അതായത് വൺ ബൈ ടു എന്ന് എഴുതാം, പ്ലസ് സെഡ് സ്ക്വയർ ഡിവൈഡഡ് ബൈ ത്രീ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്, പ്ലസ് നെക്സ്റ്റ് എന്താ വരിക, സെഡ് ക്യൂബ് ഡിവൈഡഡ് ബൈ ഫോർ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ പ്ലസ് എക്സെട്ര, അങ്ങനെ വരും അല്ലേ.
നെക്സ്റ്റ് മൈനസ് ഇനി എന്താ ചെയ്യുന്നത് കംപ്ലീറ്റ് എന്ത് ചെയ്യുക ഇതിനെ ഇത്രയും ടേമിനെ സെഡ് സ്ക്വയർ കൊണ്ട് സെഡ് സ്ക്വയർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്തൊരു മൈനസ് സെഡ് മൈനസ് സെഡ് സ്ക്വയർ മൈനസ് സെഡ് ക്യൂബ് ബൈ ടു ഫാക്ടോറിയൽ മൈനസ് സെഡ് റേസ് ടു ഫോർ ബൈ സിക്സ് മൈനസ് എക്സെട്ര നെക്സ്റ്റ് എന്തുവരും ഇത്രയും ടേമിനെ നമ്മൾ ഇതുകൊണ്ട് സെഡ് റേസ് ടു ഫോർ കൊണ്ട് അല്ലേ സെഡ് റേസ് ടു ഫോർ കൊണ്ട് ചെയ്യുമ്പോൾ ഇവിടെ എന്തുവരും സെഡ് റേസ് ടു ഫോറും ഇവിടെ സെറ്റ് കൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് സെഡ് ക്യൂബായിട്ട് മാറും നെക്സ്റ്റ് ലാസ്റ്റ് എന്തുവരും സെഡ് ക്യൂബ് പ്ലസ് സെഡ് റേസ് ടു ഫോർ പ്ലസ് എക്സെട്ര ഇങ്ങനെ പോകും ഓക്കെ ഇസ് ഈക്വൽ ടു നമുക്കിതിനെ എങ്ങനെ എഴുതാൻ പറ്റും വൺ ബൈ സെഡ് പ്ലസ് വൺ മൈനസ് സെഡ് ബൈ ടു മൈനസ് ഫൈവ് ബൈ സിക്സ് അല്ലേ നമ്മൾ വൺ ബൈ സെഡിനെ അതുപോലെ എഴുതി പ്ലസ് വണ്ണിന് എഴുതി ഇവിടെ ഒരു സെഡ് ബൈ ടു ഉണ്ട് മൈനസ് സെഡ് ഉണ്ട് അല്ലേ സെഡ് ബൈ ടു മൈനസ് സെഡ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും മൈനസ് സെഡ് ബൈ ടു മൈനസ് അതുപോലെ സെഡ് സ്ക്വയർ വരുന്ന ടേമിന് സെഡ് സ്ക്വയർ ബൈ സിക്സ് ഉണ്ട് മൈനസ് സെഡ് സ്ക്വയർ ഉണ്ട് അപ്പോൾ അത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ എന്തൊരു മൈനസ് ഫൈവ് ബൈ സിക്സ് സെഡ് സ്ക്വയർ പ്ലസ് നെക്സ്റ്റ് ക്യൂബ് വരുന്ന ടേമിന് ഒരുമിച്ച് എഴുതുക തേർട്ടീൻ ബൈ ട്വൻറ്റി ഫോർ സെഡ് ക്യൂബ് എന്ന് വരും പ്ലസ് എക്സെട്ര ഇങ്ങനെയാണ് അപ്പോൾ ഇത് തന്നെയായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടിയിരുന്നത് ക്വസ്റ്റ്യനിൽ നിങ്ങൾ നോക്ക് ഇത് തന്നെയായിരുന്നു പ്രൂവ് ചെയ്യേണ്ടിരുന്നത് വൺ ബൈ സെറ്റ് വൺ ബൈ സെറ്റ് വൺ മൈനസ് ലെവൺ ബൈ ടു സെഡ് മൈനസ് ഫൈവ് ബൈ സിക്സ് സെറ്റ് സ്ക്വയർ പ്ലസ് എക്സെട്ര അത് തന്നെയായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടിരുന്നത് അപ്പോൾ രണ്ട് പവർ സീരീസിനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാനും ഡിവൈഡ് ചെയ്യാനും പറ്റും നിങ്ങൾക്ക് അറിയുന്ന മെക്ലോറിൻ സീരീസ് എക്സ്പാൻഷൻ എഴുതുക അതിനുശേഷം രണ്ടിനെയും മൾട്ടിപ്ലൈ ചെയ്യുക ഓക്കെ